എന്താണ് ക്യാബിൻ ക്രൂ ആവാൻ വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ? ഗ്രാജുവേഷൻ മസ്റ്റ് ആണോ അതോ ഏത് സ്ട്രീം എടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടോ? എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യാബിൻ ക്രൂ ആവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പഠിച്ചതെന്ന്. ഞാനൊരു BSc കമ്പ്യൂട്ടർ സയൻസ് ഗ്രാജുവേറ്റ് ആണ്. നിങ്ങൾ +2 കഴിഞ്ഞിരിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഡൊമസ്റ്റിക് എയർലൈൻസിൽ ക്യാബിൻ ക്രൂ ആയിട്ട് എന്തായാലും ജോയിൻ ചെയ്യാം. ഗ്രാജുവേഷനോ അതോ സ്പെസിഫിക് സബ്ജക്റ്റോ അങ്ങനെയൊന്നും മാൻഡറ്ററി അല്ല. ഇന്റർവ്യൂ സെലക്ട് ആയതിനു ശേഷം ട്രെയിനിങ് എല്ലാം എയർലൈൻസ് തന്നെ തരുന്നതായിരിക്കും. ട്രെയിനിങ്സിലെ എല്ലാ സബ്ജക്റ്റിനും എക്സാംസ് ഉണ്ടാവും. അതിന്റെ പാസിംഗ് മാർക്സ് 90%. സോ +2 കഴിഞ്ഞ് നിങ്ങൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആൻഡ് ഇൻഡിപെൻഡന്റ് ലൈഫാണ് താല്പര്യം എങ്കിൽ യു ആർ മോസ്റ്റ് വെൽക്കം.